वेलकम टू अवर चैनल एल्लावर्क्कुम स्वागतम इन्नत्ते वीडियो कानिक्कान पोकुन्नत कासरगोडिले प्रसिद्धमाय बेक्कल फोर्ट अप्पोल कासरगोडिल वरुन्नुंडेंकिल काणान पट्टुन्न नल्लोरु स्थलमाण बेक्कल फोर्ट अप्पोल अवडुत्ते काच्चिकळोक्के मोत्तम काणाम वीडियो लास्ट वरे काणणम वन्नतिन्टे बेनिफिट किट्टणल्लो अतुकोंडा परयुन्नु अप्पोल നിരവധി ആൾക്കാർ വരുന്നുണ്ട് കുറേ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണ് ഇപ്പോ ഇതാണ് എൻട്രൻസ് അകത്തെ കേറി വരുന്ന സ്ഥലം ഇതാണ് മുഴുവനായിട്ട് കണ്ടോളി അപ്പോ കൽക്കെട്ട് കൊണ്ട് നിർമ്മിച്ച കോട്ടയാണ് ഇത് ബേക്കല ഫോർട്ട് എന്ന സ്ഥലം കാണുമ്പോൾ മനസ്സിലാകും ഫുള്ള് കൽക്കെട്ടാണ് നല്ല സുന്ദരമായ സ്ഥലമാണ് നിരവധി ആൾക്കാരുണ്ട് നിരവധി ആൾക്കാർ വരുന്നുണ്ട് ഞങ്ങൾ വന്ന സമയം ഉച്ചയാണെങ്കിലും ഉച്ച സമയത്ത് തന്നെ ആളുണ്ട് പക്ഷേ വൈകുന്നേരമായിരിക്കും നല്ലത് വൈകുന്നേരം വന്നാൽ നല്ല സുഖം ഉണ്ടാവും ഇപ്പോ എന്ന് പറഞ്ഞാൽ ഉച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ് വെയിൽ കൊള്ളണ്ടല്ലോ വൈകുന്നേരം വന്നാൽ കണ്ട നല്ല സ്ഥലമാണ് നല്ല ഭംഗിയുണ്ട് അത്ഭുതമായിട്ട് നല്ല തോന്നും കാണുമ്പോൾ वीडियो लास्ट वे का मनसो इतर अल चल इन एंट्रस इवे टिकट क्यों इवे टिकट अगत कैरण अब ओरा इतने रूपये टिकट चुटी कुटूल वाले वांग ഇത് ഗാർഡനാണ് അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഗാർഡൻ ഉണ്ട് നല്ല പൂന്തോട്ടം പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുറത്തു പോകണമെന്ന് മനസ്സ് തോന്നില്ല ഇവിടെ തന്നെ നിൽക്കാൻ തോന്നും വന്ന ആൾക്കാർ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫുള്ള് ആൾക്കാരായിരിക്കും തിരക്കാണ് ഇതിന്റെ അകത്ത് കണ്ട ഫുള്ള് പൂന്തോട്ടമാണ് നല്ല ഭംഗിയുള്ള പൂഞ്ചെടികളും നല്ലതാണ് ഗാർഡൻ ഒക്കെ ഉണ്ട് നല്ല ഇപ്പോ മൊത്തമായിട്ട് കാണണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ വന്നാൽ ബെനിഫിറ്റ് ഉണ്ടാവും ഇവിടെ കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവില്ല പിന്നെ കണ്ട ആൾക്കാരുണ്ടാവും അത് വേറെ വിഷയം എന്നാലും കാണാത്ത ആൾക്കാരുണ്ടാവും കാസർഗോഡ് പോകണം എന്തൊക്കെ സ്ഥലമുണ്ട് അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് ഞാൻ കാണിക്കാം കാസർഗോഡിൽ ഏത് സ്ഥലമുണ്ട് പോകാൻ പറ്റിയ സ്ഥലം ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാം അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് बेल आइकन एनेबल चेय्तु वेक्कणम अप्पोल नम्मल इडुन्न वीडियो निंगल्क्क किट्टुम अप्पोल मुझुवनायिट्ट परयेण्ट आवश्यमोन्नुम्मिल्ल अप्पोल निंगल काय्च्चयोक्के काणाम इतुपोले लास्ट वरे काणणम मोत्तत्तिल नल्लोरु व्यूस आण കണ്ട നല്ല ഭംഗിയായിട്ട് ഭരിച്ചു വെച്ചിട്ടുണ്ട് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് ആൾക്കാർ സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ല തിരക്കാണ് ഇപ്പോൾ ഉച്ച സമയമാണ് വന്നത് പക്ഷേ വൈകുന്നേരം വന്നാലും തിരക്ക് ഞാൻ ഉച്ച വന്ന് പിന്നെ തിരിച്ചു പോകുമ്പോഴേക്ക് കുറേ സമയമായി അപ്പോഴത്തേക്കാണ് വൈകുന്നേരമായി അപ്പോഴാണ് ഫുള്ള് തിരക്ക് അപ്പോഴുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ എടുക്കാനും കഴിയില്ലായിരുന്നു കാരണം അത്ര ആൾക്കാരുണ്ടായിരുന്നു ഇത് കണ്ട ഇത് സെൻട്രിങ്ങിൽ മറ്റേ മോളിലോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണാൻ പറ്റും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് കയറും എന്നിട്ട് സെൽഫി ഫോട്ടോ ഒക്കെ എടുക്കും പിന്നെ വീഡിയോ എടുക്കും നാല് ഭാഗം കാണാൻ പറ്റും മൊത്തത്തിൽ നല്ല ഒരു വ്യൂസാണ് നല്ല കാറ്റുണ്ട് അതുമാത്രമല്ല പുറകുന്ന് ബീച്ച് ഉണ്ട് അതും കാണാം വീഡിയോ ലാസ്റ്റ് രണ്ടിൽ ബീച്ച് ഉണ്ട് ബീച്ച് എന്ന് പറഞ്ഞാൽ സാധാരണ ബീച്ച് അല്ല നമ്മുടെ അടുത്ത് പോയാൽ വെള്ളം വന്നാൽ കാലിൽ മണലൊക്കെ വഹിച്ചു പോകും അപ്പോൾ നമുക്ക് പേടി തോന്നും ഇത് അങ്ങനത്തേതല്ല കുട്ടികൾക്ക് പോലും കളിക്കാം നല്ല സ്ഥലം അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും അതൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തേ കാണണം മൊത്തത്തിൽ
ഇത് കണ്ട കടൽ കാണുന്നുണ്ടോ ഇത് ആ ലാസ്റ്റ് വരണ്ട് പോർട്ട് കോട്ട അതുവരെ ലാസ്റ്റ് വരണ്ട് എന്നിട്ട് ഇപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട് താഴെ ഇറങ്ങി അതിലൂടെ പോകണം ആൾക്കാരുടെ പോകുന്നില്ല അതിൽ ഇറങ്ങിയിട്ട് താഴെ പോയിട്ട് ലാസ്റ്റ് വരെ പോകുന്നില്ല എന്നിട്ട് ബാക്ക് വരെ പോകാൻ പറ്റും നല്ല ഹൈറ്റ് ഉണ്ട് കോട്ടുണ്ട് നല്ല ഹൈറ്റ് ഉണ്ട് പക്ഷെ വീടിൻ്റെ അത്ര മനസ്സിലാവില്ല നേരിട്ട് കാണുമ്പോൾ നല്ല ആളുടെ കൗതുകം തോന്നും സ്ഥലം കാണുമ്പോഴൊക്കെ ഇങ്ങനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ട് ഇതൊക്കെ എന്താണ് സംഭവം എന്നറിയില്ല ഇവിടേക്ക് കാണുന്നുണ്ട് എന്താ സംഭവം എന്നറിയില്ല ഇതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് ചെയ്തിട്ട് പക്ഷേ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമായിരിക്കും അറിയില്ല നമുക്ക് പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചിലപ്പോൾ ആർക്കും അറിയുന്നുണ്ടാവും നമുക്ക് അതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല ബ്രിട്ടീഷ് കാലത്തൊക്കെ യുദ്ധങ്ങൾ നടക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട് അപ്പം അതിനനുസരിച്ച് എന്താ ഉണ്ടാവും അപ്പോൾ നമുക്ക് മൊത്തത്തിൽ അതിൻ്റെ സംഭവം ഒന്നും അറിയില്ല കാണുമ്പോൾ നല്ല അത്ഭുതം തോന്നുന്നുണ്ടല്ലോ മൊത്തത്തിൽ ഇപ്പം വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാർ വീട് മൊത്തം കാണണം അപ്പം എന്തെല്ലാം ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലല്ലോ അപ്പോൾ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ നമ്മൾ കണ്ടിട്ടുണ്ട് ആ സ്ഥലം പോകണം ഈ സ്ഥലം പോകണം എന്നിട്ടില്ല മനസ്സിലാക്കും പിന്നെ അതുപോലെ പുറകെ ബസ്സിൽ പോയിട്ട് നേരെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും അതുപോലെ അത് ചില ആൾക്കറിയില്ല ചിലപ്പോൾ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് ബീച്ചിൽ പോകണമെങ്കിൽ അപ്പുറത്ത് കുറേ പോയിട്ട് വരണം അപ്പോൾ കുറേ പാടല്ലേ അപ്പോൾ ഇതിലോട് കയറി കഴിഞ്ഞാൽ നേരെ ബാക്കിലോട്ട് പോയി ബീച്ചിൽ പോയി അതിൽ പോകാൻ പറ്റും അപ്പോൾ അതിൻ്റെ വീഡിയോ കാണണം ഇത് കണ്ട കടലിലേക്ക് ഇതാണ് ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ വേറെ അവരുടെ മറ്റേ ഫയർ ചെയ്യാൻ വേണ്ടി ഗണ്ണൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ച സ്ഥലമാണിത് ഇവിടെ നേരെ പുറത്ത് കടൽ കാണാം അത് പല പോയിൻ്റാണ് ഗൺ പോയിൻ്റാണിത് താഴോട്ടുണ്ട് പിന്നെ മുകളിലോട്ടുണ്ട് ഇത് കണ്ട ഇത് സ്ട്രൈറ്റാണ് ഓരോരുത്തരുടെ താഴെ മുകളിലോട്ടൊക്കെ ഉണ്ട് ഇത് കണ്ട ഇതൊരു ഗൺ പോയിൻ്റാണ് പണ്ട് ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഇങ്ങനെ ആണ് പറയുന്നുണ്ട് ഇത് കണ്ട കോട്ടയുടെ മറ്റു സൈഡ് ഉള്ളു ബീച്ചൊക്കെ കാര്യങ്ങൾ നല്ല കാഴ്ചയാണ് ഇവിടെയൊക്കെ പാറക്കല്ലാണ് മറ്റൊരു സൈഡിലൂടെ ഇറങ്ങാൻ പറ്റും ഇത് കണ്ട ഇത് ഇറങ്ങിയിട്ട് പുറത്ത് നടക്കുന്ന സ്ഥലമാണ് ബീച്ചിൻ്റെ സൈഡിൽ ഇതിൻ്റെ അപ്പുറം പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും അപ്പോൾ അതും കാണിച്ചു തരാം വീഡിയോ ലാസ്റ്റിലുണ്ടാവും അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുണ്ടാവില്ല എങ്ങനെയാണ് പുറത്ത് പോകുന്നുണ്ട് പക്ഷേ അവിടെ കാണുന്ന ആൾക്കാരൊക്കെ ചൂണ്ടിടുന്ന ആൾക്കാരാണ് അവിടെ അങ്ങോട്ട് പോകാൻ പാടില്ല കാരണം അവിടെ പാറക്കല്ല് വരെ മറ്റു വെക്കുന്നുണ്ട് ചെറിയ കുട്ടികൾ പോയാൽ ബുദ്ധിമുട്ടാണ് പ്രശ്നമാണ് അങ്ങോട്ട് പോയാൽ ഇത് കണ്ടില്ല ആൾക്കാരെല്ലാം പുറത്തിറങ്ങിയിട്ട് പോയത് കോട്ടയുടെ മറ്റേ വാതിലിലൂടെ പുറത്ത് പോയിട്ട് അങ്ങനെ പോയതാണ് അത് എല്ലാവർക്കും അറിയാൻ മനസ്സിലാവില്ല ഏത് റൂട്ട് പുറത്ത് പോകുന്നുണ്ട് അത് കണ്ട ബീച്ചിൽ ആൾക്കാർ കണ്ടാ ഫുള്ളായിട്ട് ആൾക്കാരുണ്ട് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫുള്ളാണ് ഇപ്പോൾ ഉച്ചയാണിത് ചുടുന്ന വെയിലാണ് പൊരിഞ്ഞ വെയിലാണ് ഇങ്ങനെ മുകളിലോട്ടൊക്കെ കുട്ടികൾ കയറുന്നത് ശരിയല്ല അപകടമാണ് എന്നാലും ആൾക്കാരൊക്കെ കയറുന്നുണ്ട് ശ്രദ്ധ കൂടി വേണം താഴെ ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണ് അവിടെ കയറി നിന്നാൽ ഞാൻ തന്നെ കയറിയിട്ട് വീടെടുത്താണ് അപ്പോൾ തലകറങ്ങിയ പോലെ ആയി ഭയങ്കര ടെൻഷനായി താഴോട്ട് ഇറങ്ങി
കാണാൻ പേടിയാണ്. നല്ല തായിച്ചുണ്ട് തായ. കുറേ തായിച്ചുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി അങ്ങോട്ട് നടക്കുകയാണ്. ഇതോട് പോയിട്ട് വേണം പുറത്തോട്ട് പോകാനുള്ള ചെറിയൊരു വാതിലുണ്ട്. ആ വാതിലിലോട്ട് ഞങ്ങൾ പോവാണ്. ഇത് കണ്ട് ഗൺ പോയിൻ്റാണ്. ഇതൊക്കെ കണ്ട ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ പുറത്തിറങ്ങി. ഇത് പുറത്ത് ഇറങ്ങി കഴിഞ്ഞാലുള്ള കാഴ്ചയാണ്. ഈ കാണുന്ന ചടിയാണ് പാപ്പസ് കല്ലെന്ന് പറയും. പിന്നെ വേറൊക്കെ പേരൊക്കെ ഉണ്ടാവും. ഇതിലൊക്കെ മൊത്തം ആൾക്കാർ വരച്ച് വെച്ചിട്ടുണ്ട്. അവരവരുടെ പേരൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ഫുള്ളായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതാണ് ഞാൻ ആദ്യം കണ്ടത്. ഞാൻ എഴുതാൻ നോക്കിയ ആ സ്ഥലമൊന്നും ഇല്ല. ഇല്ല ഞാൻ എഴുതി തന്നെ. എൻ്റെ ചാനലിൻ്റെ പേര് എഴുതി തന്നെ ഇന്ത്യൻ ഗ്രീൻ മൂൻ. ഇത് ബീച്ചിലേക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിലൂടെ പോയാൽ ബീച്ച് അവിടെ ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ മറ്റൊരു വഴിയുണ്ട്, അത് കാണിച്ചു തരാം. അവിടെ സെക്യൂരിറ്റിക്ക് ഉണ്ട്, തയ്യാറിറങ്ങാൻ സമ്മതിക്കില്ല. മറ്റൊരു സ്ഥലമുണ്ട്, അടങ്ങാൻ പോയാൽ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. ഇത് കണ്ട എന്ത് ഭംഗിയാണ്. ആൾക്കാരെ പിരുന്നിട്ട് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ട്. ഇത് കണ്ട ഞങ്ങൾ മറ്റേ വൈക്കൂലിയുടെ അടി ഇപ്പുറത്തിലോട്ട് വന്നിട്ട് താഴെ ഇറി ഇറങ്ങാൻ പറ്റും. ഇങ്ങനത്തെ സ്ഥലം കാണും. അവിടെ വന്നു കഴിഞ്ഞാൽ താഴെ ഇറങ്ങാൻ പറ്റും. ഇതിലൂടെ സൈഡിലൂടെ ഇറങ്ങണം. ഇത് കോട്ടയുടെ പുറത്തൊക്കെ കയറി വന്നു ഞങ്ങൾ. കല്ലൊക്കെ ഉണ്ട്, എന്നാലും സൈഡിലൂടെ ഇറങ്ങിയിട്ട് ബീച്ചിലോട്ട് പോവാം. ഇത് കണ്ട ബീച്ച് എന്ന് പറഞ്ഞാൽ മണലൊക്കെ കാലിനുള്ളിൽ ഒഴിച്ച് പോവില്ല വെള്ളം വന്നാൽ. നല്ല പറന്ന് നിൽക്കുന്ന സ്ഥലമാണ്. മുമ്പോട്ട് പോയാലും വെള്ളം അധികമുണ്ടാവില്ല. കാരണം അവിടെ കുഴിയൊന്നും ഉണ്ടാവില്ല. ലെവലാണ്, നല്ല ലെവലുള്ള സ്ഥലമാണ്. നൈസായിട്ടുള്ള സ്ഥലമാണ്. മണൽ കാൽ താന്നു പോകുന്നുണ്ടല്ല. നല്ല സ്ഥലമാണ്. നല്ല കട്ടിയായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഷെയർ ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരെ കാത്തിരിക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.